ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു ഏവിയറിയാണ്. ബഡ്ജീസിന് വേണ്ടിയിട്ടുള്ളൊരു ഏവിയറി ഞാൻ വീടിൻ്റെ മുകളിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മീറ്റർ വിഡ്ത്തും 7 മീറ്റർ ലെങ്ത്തും പിന്നെ 6 to 7 ഫീറ്റ് ഹൈറ്റുള്ള ഒരു ഏവിയറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുകളിൽ ഷീറ്റ് അടിച്ചപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഭാഗം എൻ്റെ റൂമിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് ഏവിയറിയായിട്ട് പ്ലാൻ ചെയ്തു. ഇതിൽ ഡബിൾ ഡോറാണ് ഏവിയറി. അപ്പോൾ ഒരു ഡോറ് പുറത്തോട്ടും പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞ് ഒരു ചെറിയൊരു ഇൻറ്റീരിയർ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് വീണ്ടും കയറുന്ന പോലെയാണ് ഡോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഏവിയറിയുടെ പുറമേയുള്ള ഒരു ഓഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ 2 ഡോറ് കാണാം, ഒന്ന് ഇവിടെയും ഒന്ന് അതിൻ്റെ ഉള്ളിലും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഓപ്പൺ ആക്കിയിട്ടിട്ട് കിളികൾക്ക് എൻ്റെ മുകളിൽ വരാം. അപ്പോൾ ഭാവിയിൽ ഞാൻ എൻ്റെ മുകളിൽ എന്തെങ്കിലും കേജും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അകത്തോട്ട് വരാമെന്നാണ് വിചാരിക്കും. അപ്പോൾ തൽക്കാലം ഞാൻ ബഡ്ജീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. മൊത്തം 30 കലം വെക്കാനുള്ള ഞാൻ ജെ ക്ലാംപ്സും യു ക്ലാംപ്സും വാങ്ങിച്ച് അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 24 കലം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഈ കാണുന്ന ഒരു ചെറിയൊരു കിളിവാതിലാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ടൊരു സ്റ്റാൻഡും ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഏവിയറിക്കകത്തോട്ട് പോവാതെ ഇത് തുറന്നുകൊണ്ട് ഇതിൻ്റെ അകത്ത് മാത്രം നമുക്ക് ഫുഡ് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ഡെയിലി വെജീസും സ്പ്രൗട്ടഡ് സീഡ്സൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ബഡ്ജീസിന് ഞാൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറച്ച് നമ്മുടെ അക്വേറിയത്തിൽ ഇടുന്ന വൈറ്റ് സാൻഡും പിന്നെ നമ്മുടെ നാടൻ സാദാ സാൻഡും വാങ്ങിച്ച് കുറച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ അവറ്റേക്കൊരു നാച്ചുറൽ ഫീൽ കിട്ടും. മണ്ണിലിറങ്ങി അവറ്റേക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മണ്ണിലിറങ്ങിയാണ് കഴിക്കുന്നത്. ബേസിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ബേസിനിൽ നിന്ന് കഴിക്കുന്ന വളരെ കുറവാണ്. മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. അവർ മണ്ണിൽ ഓടിച്ചാടി കഴിക്കുന്ന കാണാം. പിന്നെ ഇത് ഫ്ലോക്സ് ആയിട്ടാണ് ഇവറ്റിങ് നേച്ചറിൽ കാണുന്നത്, ശരിയാണ്. ഇതിൻ്റെ അകത്ത് ഇട്ടപ്പോഴാണ് നമുക്ക് ആ ഒരു ഫ്ലോക്കിൻ്റെ വിറ്റിങ് എങ്ങനെയാണ് ഫ്ലോക്സ് ആയിട്ട് വിറ്റിങ് വർക്ക് ചെയ്യുന്നതെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. കണ്ടോ, അത് എന്തോ ഒരു അലേർട്ട് വന്നപ്പോൾ എല്ലാം കൂടിയായിട്ട് ചീറിപ്പാഞ്ഞ് പോയി. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ ഏവിയറിക്കകത്ത് നമുക്ക് ഒബ്സർവ് ചെയ്യാനും കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തൽക്കാലം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേസിനിൽ സീഡ്സ്, ഒരു ബേസിനിൽ സ്പ്രൗട്ടഡ് സീഡ്സും പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളതിൽ ഒരു ചെറിയൊരു മൺകലത്തിൽ എഗ് ഫുഡും പിന്നെ തൊട്ടടുത്ത് ഒരെണ്ണത്തിൽ ഞാൻ കുറച്ച് കല്ലും ഒരു വെള്ളവും പിന്നെ ഒരു സോളാറിൻ്റെ ഒരു എന്താ പറയുക ഫൗണ്ടെയിൻ പോലെ ചെറിയൊരു ഫൗണ്ടെയിനും വെച്ച് കൊടുത്തു. അപ്പോൾ വെള്ളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ സോളാറിൻ്റെ ഫൗണ്ടെയിൻ എനിക്ക് യൂസ്ഡ് ആയിരിക്കും. അത് വ്യക്തമല്ല, ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കറണ്ടിൻ്റെ കാര്യങ്ങളും നഷ്ടമില്ല. അതെനിക്ക് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് 2000 രൂപയാണ് വന്നത് ആ സോളാറിൻ്റെ പാനൽ വെച്ചപ്പോൾ. അത്യാവശ്യം സൂര്യൻ ഡയറക്റ്റ് അടിക്കുന്നിടത്ത് വെച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കലങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കലങ്ങളെല്ലാം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു ക്യാപ്പും വെച്ച് കൊടുത്തു. അകത്ത് 2 ചെയിൻസോ വെച്ചിട്ട് പിന്നെ അവറ്റിങ് ഇരിക്കാൻ വേണ്ടിയിട്ട് 2 മരങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ ചൈനീസ് കേജ് ഇരിക്കുന്നത്. അപ്പോൾ 2 റോയിൽ ഞാൻ ചൈനീസ് കേജ് വെച്ചിട്ടുണ്ട്. ആ ചൈനീസ് കേജസ് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഷോ ബഡ്ജീസിനും പിന്നെ ഹെലികോപ്റ്റർ ബഡ്ജീസിനായാലും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ആപ്സിനാണെങ്കിലും എനിക്ക് അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഓരോ സെറ്റിൽ ഇപ്പോൾ തൽക്കാലം ഞാൻ കുറച്ച് കേജസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. എൻ്റെ അടുത്ത് ബേർഡ്സിന് ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ബേർഡ്സിനൊക്കെ ഇതിലോട്ട് പോയൊക്കെ മൈഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഏവിയറിക്കകത്തായതുകൊണ്ട് സേഫാണ്. പിന്നെ ഒരു ഇൻട്രാക്ഷൻ വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പുറത്തുനിന്നുള്ള പരുന്ത് അങ്ങനത്തെ സാധനങ്ങൾ അറ്റാക്ക് കൂടുതൽ വരാം. അപ്പോൾ ആ സൈഡിൽ ഞാൻ പരമാവധി ഇപ്പോൾ ഈ ചൈനീസ് കേജിൻ്റെ നെറ്റും പിന്നെ ഈ അരക്കര നെറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ അത്യാവശ്യം പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഏവിയറിക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള നെറ്റ് അരക്കരയാണ്. അപ്പോൾ അരക്കര നെറ്റ് വെൽഡ് ചെയ്തിട്ടാണ്, ഇത് ഫുൾ വെൽഡിങ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മോൾ ഭാഗത്ത് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ വൈകിട്ടായതുകൊണ്ടാണ് മുകളിലോട്ട് ഇവരെല്ലാവരും വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ താഴെ ഇപ്പം മരം വെച്ച് കൊടുത്താലും അവർക്കെല്ലാം മുകളിൽ വന്നിരിക്കാനാണ് താല്പര്യം. പക്ഷെ അത് കുറച്ച് റിസ്ക്കും കൂടിയാണ്. രാത്രി ആകുമ്പോൾ വല്ല പരുന്തെങ്ങാനും വരാണെങ്കിൽ തന്നെ വൈകിട്ട് ഒരു 7 മണിയായിട്ട് ഇത്തിരി വിളിച്ചിട്ടുണ്ടെങ്കിൽ പരുന്തങ്ങനെ വരാണെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ എളുപ്പമാണ് പറ്റും. ഇത് വലിയ റിസ്ക്കാണ്. അല്ലെങ്കിൽ പാമ്പെങ്ങാനും വരാണെങ്കിൽ കൊത്താൻ തന്നെ എളുപ്പമാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും വരില്ല എന്ന് വിശ്വസിക്കാം. കുറച്ച് പണി ബാക്കിയുണ്ട്. പെയിൻറ്റ് ഇത് ഫുൾ സിൽവർ പെയിൻ്റാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഞാനൊരു ചൈനീസ് ബാമ്പും പിന്നെ വേറൊരു ഇൻഡോർ ചെടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പതിയെ വളരും എന്ന് വിശ്വസിക്കാം. പിന്നെ 2 അടി ഷീറ്റാണ് താഴോട്ട് കൊടുത്തിട്ടുള്ളത്, GA ഷീറ്റ്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ച, പാമ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും പെട്ടെന്ന് അതിൻ്റെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 അടിക്ക് GA ഷീറ്റ് കൊടുത്തിട്ടുള്ളത്.